കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അമർത്തുക. ഏഷ്യ ലൈവ് ടി വിയിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരുപാട് വീടുകൾ കൺസൾട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ഒരു കണ്ടുവരുന്ന ഒരു പ്രധാന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വീട്ടുകാർക്ക് തന്നെ ദിക്ക് ഏതാണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇത് കിഴക്കാണോ അതോ തെക്ക് കിഴക്കാണോ അല്ലെങ്കിൽ വടക്ക് കിഴക്കാണോ, എൻ്റെ വീട് എങ്ങോട്ട് നോക്കിയാണ് നിൽക്കുന്നതെന്ന് വീട്ടുകാർക്ക് പോലും അറിയാൻ വയ്യാത്ത ഒരു സാഹചര്യത്തിൽ വരുന്നുണ്ട്. അപ്പം അങ്ങനെ വരുന്ന ദിക്കിലും വിധിക്കിലും അതെങ്ങനെയാണ് വ്യത്യാസം വന്നിരിക്കുന്നത്, അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഓരോ ദിക്കുകളും എങ്ങനെ, ദിക്കിലാണെങ്കിൽ എങ്ങനെ വരാം, വിധിക്കിലാണെങ്കിൽ എങ്ങനെ വരാം, ഇത് വളരെ അധികം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ഭാരതീയമായ വാസ്തുവിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദിക്കിലെ വീടുകളാണ് നല്ലതെന്നാണ് പറയുന്നത്. ദിക്കിലെ വീടുന്ന കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക് ഈ നാല് ദിക്കിലോട്ട് നോക്കിയിരിക്കുന്ന വീടുകളാണ് നല്ല വീടെന്ന് പറയുന്നത്. അപ്പോൾ ഈ നാല് ദിക്കിലോട്ടുമല്ലാതെ തെക്ക് കിഴക്ക്, വടക്ക് കിഴക്ക്, തെക്ക് പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ് ഈ ദിക്കിലോട്ട് നോക്കിയും വീടുകൾ ഇരിക്കുന്നുണ്ട്. അത് എങ്ങനെയാണ് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ റോഡുകൾ എങ്ങനെയാണോ സ്ഥിതി ചെയ്യുന്നത് ആ റോഡിനോട്ട് നോക്കിയായിരിക്കും വീട് വയ്ക്കുന്നത്. ആ വീട് വയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് ചിലപ്പം ഒരുപക്ഷെ ദിക്കെന്നുള്ളത് വിധിക്കാവാം. വിധിക്കിലാണ് നിങ്ങളുടെ വീടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പല സ്ഥലങ്ങളിലും ആ റൂമുകളായിരിക്കില്ല വരുന്നത്. ഒരുപക്ഷെ നിങ്ങൾ കന്നിമൂല എന്ന് പറഞ്ഞ് വയ്ക്കുന്ന ബെഡ്റൂം കന്നിമൂലയിലായിരിക്കില്ല വരുന്നത്. തെക്ക് വശത്ത് എന്ന് പറഞ്ഞ് നിങ്ങൾ വയ്ക്കുന്ന ടോയ്ലറ്റ് ഒരു വശത്ത് തെക്ക് പടിഞ്ഞാറായിരിക്കും. അതെങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. സൗത്ത്, നോർത്ത്, വെസ്റ്റ്, ഈസ്റ്റ് ഇത് നാലുമാണ് ദിക്കളെന്ന് പറയുന്നത്. ഇങ്ങോട്ട് നോക്കിയിരിക്കുന്ന ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം വടക്കോട്ടാണ് ഈ വീട് ഫേസ് ചെയ്യുന്നത്. ഇത് കിഴക്കോട്ട്, ഇത് പടിഞ്ഞാറ്, ഇത് തെക്ക്, ഇങ്ങനെയാണ് സാധാരണ വീടുകൾ വയ്ക്കുന്നത്. ഇനി വിധിക്കിലെ വീട്. വിധിക്കിലെ വീട് എന്ന് പറയുമ്പം ഈ ദിക്കിലോട്ട് പോകുന്ന, അതായത് വിധിക്കെന്ന് പറയുന്നത് തെക്ക് കിഴക്ക്, തെക്ക് പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ്, വടക്ക് കിഴക്ക്, ഇത് നാലും വിധിക്കാണ്. നമ്മൾ ചില വീട് വയ്ക്കുമ്പോഴത്തേക്ക് ഇതാണ് അവരുടെ റോഡെന്ന് വെച്ചോ, ഈ റോഡിനോട്ട് ഫേസ് ചെയ്ത് വീട് വയ്ക്കുകയാണ്. വീട് വയ്ക്കുമ്പോൾ ഇത് ദിക്കിൽ തന്നെ ആയിരിക്കണമെന്നില്ല, ഇത് ഈ മൂലയായിരിക്കും നോർത്ത്. ഈ മൂലയുടെ നേരെ ഓപ്പോസിറ്റ് എന്താവും, സൗത്ത് ആവും. ഇവിടെ വരുമ്പോഴത്തേക്ക് ഇത് പിന്നെ ഇവിടെ ഈസ്റ്റ് വരും. ഇത് ഇവിടെ ഈസ്റ്റ് വരുമ്പോൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വെസ്റ്റ് വരും. ഇത് സൗത്ത് ഈസ്റ്റ് വരും. ഇത് വരുമ്പോൾ നോർത്ത് വെസ്റ്റ് വരും, സൗത്ത് വെസ്റ്റ് വരും. ഇപ്പോൾ ഈ ദിക്കുകൾ എന്ന് പറയുന്നതെല്ലാം ഇവിടെ മൂലകളിലേക്ക് പോയി, മൂലകളിലുള്ളതെല്ലാം ദിക്കിലേക്ക് വന്നു. വടക്ക് പടിഞ്ഞാറോട്ട് നോക്കിയിരിക്കുന്ന വീട് ഇത് വിധിക്കിലെ വീടാണ്. തെക്ക് പടിഞ്ഞാറോട്ട് നോക്കിയിരിക്കുന്ന വീട് ഇതും വിധിക്കിലെ വീടാണ്. തെക്ക് കിഴക്ക് നോക്കിയിരിക്കുന്ന വീട് വിധിക്കിലെ വീടാണ്. വടക്ക് കിഴക്ക് നോക്കിയിരിക്കുന്ന വീടും വിധിക്കിലെ വീടാണ്. ഇപ്പോൾ നമ്മളിവിടെ ഒരു വീട് പണിഞ്ഞു, ഇതേ രീതിയിൽ നമ്മളൊരു വീട് പണിഞ്ഞു, റോഡിന് പാരലായിട്ട് നമ്മൾ വീട് വയ്ക്കുമ്പോൾ വരുന്ന മിസ്റ്റേക്കാണ് ഈ പറയുന്നത്. ഇപ്പം ഇതിലത്തെ വീടാണ് വെച്ചത്. ഈ ഇത് നമ്മളുടെ കണക്കുകൂട്ടലിൽ ഇത് തെക്ക് പടിഞ്ഞാറാണെന്നുള്ളതാണ് ഈ ഒരു സങ്കല്പം. അപ്പോൾ അവിടെ നമ്മളൊരു ബെഡ്റൂം ചെയ്തു. യഥാർത്ഥത്തിൽ ഇത് തെക്ക് വശമാണ്. ഇവിടെ പിന്നെ നമ്മൾ തെക്ക് കഴിഞ്ഞിട്ട് അടുത്ത പടിഞ്ഞാറ്, തെക്ക് പടിഞ്ഞാറ് കഴിഞ്ഞിട്ട് അടുത്ത വെസ്റ്റ് ആണെന്നും പറഞ്ഞിട്ടാണ് നമ്മൾ ഇവിടെ ഒരു ടോയ്ലറ്റ് പണിഞ്ഞത്. യഥാർത്ഥത്തിൽ ഇത് സൗത്ത് വെസ്റ്റ് ആണ്. അടുത്തത് നമ്മൾ ഈ ഭാഗത്ത് നമ്മൾ വീണ്ടും ഒരു ബെഡ്റൂം പണിഞ്ഞു. അപ്പോഴത്തേക്ക് ഈ ഭാഗം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെസ്റ്റ് ആണ്. അപ്പോൾ നിങ്ങളിവിടെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മൾ ഈ മൂല വന്നിട്ട് സൗത്ത് ആയിരുന്നു, പക്ഷേ നമ്മൾ സൗത്ത് വെസ്റ്റ് കന്നിമൂല എന്ന് പറഞ്ഞു. കാരണം ഇവിടെ സാധാ വീടുകളിൽ ഇവിടെയാണല്ലോ കന്നിമൂല വരുന്നത്. അപ്പോൾ അതുപോലെ സൗത്ത് വെസ്റ്റ് കന്നിമൂല എന്ന് പറഞ്ഞിട്ട് നമ്മളിവിടെ ഒരു ബെഡ്റൂം പണിഞ്ഞു. അതിനിപ്പുറത്ത് വെസ്റ്റാണ് വരുന്നത്. വെസ്റ്റിലൊരു ടോയ്ലറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വെസ്റ്റിലൊരു ടോയ്ലറ്റ് ചെയ്തു. ഇവിടെ വെസ്റ്റിലെ ടോയ്ലറ്റ് എവിടെ വന്നു, കന്നിമൂലയിൽ വന്നു. അപ്പം ഇത്തരത്തിൽ ഈ സൗത്ത് ഈ വിധിക്കിൽ വിൽക്കുന്ന വീടുകൾ വളരെയധികം ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ ഈശാന കോണിലും തെക്ക് കിഴക്കും കന്നിമൂലയിലും ഒക്കെ ടോയ്ലറ്റ് കയറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് കറക്റ്റായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ ചാർട്ട് എടുത്ത് കറക്റ്റ് അതിനെ പൈ ചാർട്ടിൽ വരച്ചെടുത്താൽ നമുക്ക് കറക്റ്റ് മനസ്സിലാവും ഇത് എവിടെയൊക്കെ എവിടം വരെ കയറിയിട്ടുണ്ടെന്നുള്ള കറക്റ്റ് മനസ്സിലാവും. നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സ്ഥലത്തും ഇതിൻ്റെ ഇത് വരത്തില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള വസ്തു ഉള്ളവർ വളരെ കൃത്യമായിട്ടൊരു ഫെങ് ഷുയ് കൺസൾട്ടിനെ കൊണ്ട് തന്നെ ഇത് പ്ലാൻ വരപ്പിച്ച് ഇതിനെ കറക്റ്റ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. നമ്മുടെ വാസ്തു അനുസരിച്ചിട്ട് ഇത്തരം വീടുകൾ കൊള്ളത്തില്ലെന്നാണ് പറയുന്നത്. അതേസമയം ഫെങ് ഷുയ് അനുസരിച്ചിട്ട് ഈ വീടിൻ്റെ പ്രധാന വാതിലിൽ നല്ല ഫ്ലൈങ് സ്റ്റാർ നമ്പർ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീട് കൊള്ളാം എന്നാണ് പറയുന്നത്. നമ്മുടെ വാസ്തു അനുസരിച്ച് ഇത്തരം വീടുകൾ കൊള്ളത്തില്ല. ഇതിലുള്ള പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ തെക്ക് കിഴക്ക് ഭാഗത്തോട്ട് നോക്കി നിന്ന് പാചകം ചെയ്യണമെങ്കിൽ എങ്ങനെ ചെയ്യും? തെക്ക് കിഴക്കെന്ന് പറയുന്നുണ്ട് പിന്നെ ഇവിടെ ഇതിലാണ് വന്നിരിക്കുന്നത്, ഈ ഭാഗത്താണ് വന്നിരിക്കുന്നത്. തെക്ക് കിഴക്കെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. പിന്നെ കിഴക്കോട്ട് നോക്കി ഇന്ന് പാചകം ചെയ്യാൻ പറ്റത്തില്ല.
അപ്പോൾ ഇവിടെ ഈ ഭാഗത്ത് ഇങ്ങനെ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് പടിഞ്ഞാറോ പിന്നെ വടക്കോട്ടോ പിന്നെ തെക്കോട്ടോ നോക്കി ക്ലോസറ്റ് ഫിറ്റ് ചെയ്യാനാണ് പറഞ്ഞത്. ഇതിനകത്ത് ഇങ്ങനെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വടക്ക് കിഴക്കാവും, ഇങ്ങനെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തെക്ക് പടിഞ്ഞാറാവും. അപ്പോൾ അതിനകത്ത് നമുക്ക് ഈ പറയപ്പെടുന്ന കാര്യങ്ങളൊന്നും കറക്റ്റ് ചെയ്ത് എടുക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇപ്പം നമുക്ക് ബ്രഹ്മസൂത്രം കടന്നു പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിഴക്ക് നിന്ന് പടിഞ്ഞാറേക്കാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ വീടിൽ ഇങ്ങനെ ഈ കോൺ വഴിയല്ലേ പോകുന്നത്, ബ്രഹ്മസൂത്രം അങ്ങനെ കടന്നു പോകും. അപ്പം ഇതാണ് ദിക്കിലെ വീടും വിധിക്കിലെ വീടും. എപ്പോഴും കഴിയുന്നത്ര നമ്മൾ പുതിയ വീടുകൾ വയ്ക്കുമ്പോൾ വിധിക്കിനെ ഒഴിവാക്കി ദിക്കുകളിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. എന്നാലും നമുക്ക് അത്രയും കാര്യങ്ങൾ കറക്റ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇനിയിപ്പോൾ വെച്ചുപോയിട്ടുണ്ട്, ഇപ്പോൾ ലക്ഷക്കണക്കിന് വീടുകൾ ഇങ്ങനെ വെച്ചുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു ഫെങ്ഷുയി കൺസൾട്ടനെ വിളിച്ച് കാണിച്ച് അതിന് വേണ്ടുന്ന നിർദ്ദേശങ്ങളും പരിഹാരങ്ങളും ചെയ്തെടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ചെയ്യണമെന്നില്ല, ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ഫെങ്ഷുയി കൺസൾട്ടനെ വിളിച്ച് കറക്റ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ മാറ്റങ്ങൾ വരുത്തി നല്ലൊരു ജീവിതം മുന്നോട്ട് നയിക്കാനായിട്ട് ഈ ശാസ്ത്രം നിങ്ങളെ സഹായിക്കും.